സിമ്പിളായിട്ട് മേക്കപ്പ് ഒന്നും ഇടാതെ ഉള്ളൊരു ക്യാരക്ടറാണ്. പുരികൻ ത്രെഡ് ചെയ്തത്, ഓർണമെൻറ്റ്സ് ഒന്നും പാടില്ല, ജസ്റ്റ് ഒരു വാച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ. പിന്നെ എന്നോട് ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരുന്നത് വണ്ണം വെക്കരുത്. അതായത് ഓൾറെഡി ഞാൻ തരുൺ ചേട്ടനെ കാണുമ്പം എനിക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, നല്ല കവളൊക്കെ ചാടി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞു, അതായത് കുറച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, ഷൂട്ട് കഴിയുന്നോടം വരെ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. നല്ല രസമായിരുന്നു, എല്ലാവരോടും ഭയങ്കരമായിട്ട് നല്ലതായിട്ട് സംസാരിക്കാൻ പറ്റി. അതുപോലെ ബാലുചാരനാണെങ്കിലും എനിക്ക് നേരത്തെ അറിയാവുന്ന ഹണി ബി ടൂൽ, അതായത് ഞാൻ ആദ്യം സിനിമയിലേക്ക് ഇറങ്ങുമ്പോൾ തൊട്ട് എനിക്കറിയാവുന്ന, അപ്പം അങ്ങനെയായപ്പോൾ എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ആകാൻ പറ്റി. ഒരു ദിവസം ഒരു നൈറ്റ് ഷൂട്ടാണ്, അപ്പം എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടെൻഷനായിരുന്നു, കാരണം അടിക്കേണ്ട സീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന അങ്ങനെ, അപ്പോൾ അതിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഡയലോഗ് ഇങ്ങനെ പഠിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, വഴിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പം പെട്ടെന്ന് തരുൺ ചേട്ടൻ വന്നു, എന്നിട്ട് അപ്പോൾ എനിക്ക് തരുൺ ചേട്ടൻ്റെ മനസ്സിലായി എനിക്ക് നല്ല ടെൻഷനാണ്. അപ്പം ചേട്ടനാണെങ്കിൽ വന്നു എന്നോട് പറഞ്ഞു കേൾപ്പിക്കുക എന്ന് പറഞ്ഞിട്ട്, ഞാൻ എങ്ങനെയാണോ സ്ക്രീനിൻ്റെ മുമ്പിൽ ചെയ്യേണ്ടത് അതുപോലെ തന്നെ തരുൺ ചേട്ടൻ അല്ലാതെ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചപ്പം, അതായത് ഭയങ്കര, അപ്പം ഷൂട്ട് ചെയ്ത സമയത്ത് ഭയങ്കര അത് ഒരു റിലാക്സിങ് ആയിരുന്നു, കാരണം എങ്ങനെയാണ് ഞാൻ തരുൺ ചേട്ടൻ്റെ മുമ്പിൽ ചെയ്തത് അതുപോലെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയപ്പം കൂടുതൽ ടെൻഷനൊന്നും അടിക്കാൻ തോന്നില്ല. അപ്പം ഭയങ്കര ഹെൽപ്പായിരുന്നു. മിക്ക സിനിമയിലും നായകന്മാരുടെ അനിയത്തിയായിട്ടായിരുന്നു. അപ്പം ഈ ഓപ്പറേഷൻ ജാവ് എന്ന് പറഞ്ഞാൽ അതാണ് എന്നെ സ്പെഷ്യലാക്കുന്നത്, കാരണം ഫസ്റ്റ് ഒരു സോളോ നായിക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായൊരു എന്താ പറയുക, ഹാപ്പിനെസ് ഉണ്ട്. എനിക്ക് ഫസ്റ്റ് തോന്നിയത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഡയറക്ടർ പോലെ അല്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട്, അതായത് എല്ലാവരോടും അവർക്ക് എന്താണ് കീൻ പോയിൻ്റ് വരെ അവരെന്താണോ ചെയ്യേണ്ടത് അതെല്ലാം നന്നായിട്ട് പറഞ്ഞു തന്ന്, നല്ല ഹെൽപ്പായിട്ട് ചെയ്യുന്നു, നല്ല രസമായിരുന്നു. തരുൺ ചേട്ടൻ്റെ ഇൻ്ററാക്ഷൻസ് ഒക്കെ നല്ല രസമായിരുന്നു. ഡബിങ് പ്രൊസീജിയർ കുറേ കഷ്ടപ്പെട്ടു, കുറച്ച് അധികം കഷ്ടപ്പെട്ടു, കാരണം ചില വാക്കുകളൊക്കെ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അപ്പം കുഴപ്പമില്ല, എന്നാലും എല്ലാ ടീമും എന്താ പറയുക, എന്നെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്തു, അപ്പം ചെയ്യാൻ പറ്റി. ഓപ്പറേഷൻ ജാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു പടമാണ്, കാരണം ഇത് റിയലായിട്ട് നടന്നൊരു കാര്യത്തെ പറ്റി ഇങ്ങനെ ചുറ്റിപ്പറ്റി ഒക്കെ ഉള്ളതാണ്. അപ്പം നിങ്ങൾക്ക് കണ്ട ഉറപ്പായിട്ട് നിങ്ങൾ ത്രില്ലടിക്കും, ഉറപ്പാണ്. സോ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഓപ്പറേഷൻ ജാവ് എന്ന് പറഞ്ഞ മൂവി കാണുക, അത് നിങ്ങൾക്ക് ഒരു നല്ല അനുഭവമായിരിക്കും അത്.